നമ്മളെ ഇപ്പം ചെയ്ത എടവപ്പാതിയിലെ ക്യാരക്ടറും അത് ശരിക്കും പറഞ്ഞ ഒത്തിരി നാളോടുകൂടി ഭയങ്കര എന്താ പറയാ അതിനെ ഒരു ഭയങ്കര മഴ വരുന്നു എന്നൊക്കെ പറയുന്നത് പോലെ ഭയങ്കര ആകാംക്ഷയോടുകൂടി ഞങ്ങളൊക്കെ വെയിറ്റ് ചെയ്ത് വിടാ. എന്റെ ക്യാരക്ടറിനെ കുറിച്ചും ഒക്കെ ഒന്ന് പറഞ്ഞു. അത് ഡബിൾ റോളാണ്. യാമിനി എന്ന് പറഞ്ഞിട്ട് ഒരു ബുദ്ധിസം പഠിക്കാൻ പോകുന്ന ഒരു പെൺകുട്ടിക്ക് ഒരു ബുദ്ധിസ്റ്റ് മോങ്കിനോട് തോന്നുന്നൊരു പ്രേമം ആയിട്ടാണ് മോഡേൺ വേർഷനിലുള്ളത്. പഴയകാലത്തെ വാസവദത്തയുടെ സ്റ്റോറിയാണ് കുമാരനാശാന്റെ കരുണയിൽ പറഞ്ഞ പോലെ. അപ്പൊ വാസവദത്തയും ഉപഗുപ്തനും തമ്മിലുള്ള ഒരു റിലേഷൻഷിപ്പിനെ പറ്റിയിട്ട്. അപ്പൊ അങ്ങനെ പഴയകാലത്തെ ഒരു ദേവദാസിയായിട്ടും പുതിയ കാലത്തെ ഒരു സാധാരണ ഒരു പെൺകുട്ടിയായിട്ടും. അപ്പൊ അങ്ങനെ രണ്ടും ടോട്ടലി ഡിഫറെന്റ് ആയിട്ടുള്ള ഇത് ഡ്രസ് കോഡ് ആയാലും ഒക്കെ ഡിഫറെന്റ് ആണ്. എല്ലാ ക്യാരക്ടേഴ്സിനും ഡബിൾ റോൾസ് ആണ് ശരിക്കും. പുതിയ കാലത്തും പഴയ കാലത്തും ഇപ്പൊ മനീഷ കൊയ്രാളയാണ് അമ്മയായിട്ട് ചെയ്തിരിക്കുന്നത് രണ്ടിലും. സിദ്ധാർത്ഥാണ് നമ്മുടെ പഴയ അക്കോസോട്ടോ ഹീറോ ആയിട്ട് ചെയ്തിരിക്കും. അപ്പൊ ശരിക്കും ഹോം വർക്ക് ചെയ്യേണ്ടി വന്നു. നമ്മള് പഴയ കാലത്തിന്റെ കാര്യമായതുകൊണ്ട് ഒന്നും പറഞ്ഞില്ല. അപ്പൊ ഹോം വർക്ക് ചെയ്യാനൊന്നും സമ്മതിക്കില്ല. ഓൺ ദ സ്പോട്ട് ആണ് പറഞ്ഞുതരിക. എന്താണ് സീൻ, എന്താണ് സാറിന്റെ മനസ്സിൽ എന്താണോ അത് അന്നേരം സ്റ്റോറി എന്താന്ന് തന്നെ ഷൂട്ടിംഗ് മുഴുവൻ കഴിഞ്ഞപ്പോഴാണ് ഞങ്ങൾക്കൊക്കെ തന്നെ പിടികിട്ടിയത്. നമ്മളെല്ലാരും അങ്ങോട്ടും ഇങ്ങോട്ടും അല്ല എന്താ സാർ ഉദ്ദേശിച്ചെന്ന് കുറച്ചൊരു ഒന്നും പറഞ്ഞില്ല. ചിലപ്പോ ഇങ്ങനെ അസിസ്റ്റന്റ് ഡയറക്ടേഴ്സ് ഒക്കെ ഷോർട്ടിന് മുമ്പ് വന്ന് പറഞ്ഞു ഉത്തര ഇതാണ് നീ പ്രാർത്ഥിച്ചുകൊണ്ട് നിക്കുമ്പോ നീ ആലോചിക്കുന്നത് ഓവർലാപ്പ് ഇങ്ങനെയാണ് പോകുന്നത് എന്നൊക്കെ പറയാ. അപ്പൊ സാർ അവിടെ നിന്ന് എന്തിനാ അതൊക്കെ പറഞ്ഞു കൊടുത്തേ അതൊന്നും പറഞ്ഞു കൊടുക്കേണ്ട കാര്യം. ഓ ശരിക്കും അതൊരു എക്സ്പീരിയൻസ് ആണല്ലോ. വിത്തൗട്ട് സ്റ്റോറി നമ്മളെല്ലാം അറിയാന്ന് പറയുന്നതല്ലേ. ചെയ്യേം വേണം, നമുക്ക് ആ ക്യാരക്ടറിനെ കുറിച്ച് ഒന്നും അറിയാതെ നമ്മൾ എന്നാ ചെയ്യും അല്ലേ. ഞാൻ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ചോദിക്കും സാർ ഇങ്ങനെയല്ലേ ഉദ്ദേശിച്ച അങ്ങനെ പറയാം. പക്ഷെ അത് ശരിക്കും ഒത്തിരി തന്നെ ഞാൻ ആപ്രിഷിയേറ്റ് ചെയ്യണം കേട്ടോ. കാര്യം എന്താന്ന് വെച്ചാൽ കഥ അറിയില്ല, ക്യാരക്ടർ അറിയില്ല, ഒന്നും അറിയാതെ മോള് ചെയ്തില്ലേ, അത് തന്നെ ഏറ്റവും വലിയ നല്ല കാര്യല്ലേ. എടോ ഡാൻസ് ഒക്കെ പഠിച്ചിട്ടുണ്ട്? ആ ഞാൻ പത്മ സുബ്രഹ്മണ്യത്തിന്റെ അടുത്താണ് ബി എഫ് എ ഭരതനാട്യം ഡിഗ്രി കോഴ്സ് ചെയ്തത്. മാത്രല്ല മൂക്ക് എന്തോരം അവാർഡ്സ് കിട്ടിയിട്ടുണ്ട് അല്ലേ. ഇഷ്ടമാതിരി. അത് ശരിക്കും ഒരു കൊച്ചു മിടുക്കിയത് തന്നെ കേട്ടോ. മിടുക്കിയാവട്ടെ. ചേച്ചി പെയിന്റിംഗ് ഒക്കെ എങ്ങനെ പിന്നെ പഠിച്ചാണ്? അല്ല അച്ഛൻ വരയ്ക്കുമായിരുന്നു നന്നായിട്ട്. വരയുണ്ടായിരുന്നു, എനിക്ക് കുറച്ചൊരു താല്പര്യം ഉണ്ടായിരുന്നു. ഓക്കെ. പിന്നെ ഈ സാരിയിൽ വരയ്ക്കാൻ തുടങ്ങിയപ്പോഴാണ്. ചെയ്തിട്ടുണ്ട്, ഗണപതി എക്സിബിഷൻ ചെയ്തിട്ടുണ്ട് വരച്ചിട്ട് പണ്ട് ഒരു 10-15 വർഷം മുമ്പേ. അല്ലാണ്ട് വേറെ ഒന്നും ചെയ്തിട്ട്. ഈ പെയിന്റിംഗിൽ തന്നെ പല വേർഷൻസ് ഉണ്ടോ ചേച്ചി? തഞ്ചാവൂർ പെയിന്റിംഗ് ചെയ്യുന്നുണ്ട് സാരീസിൽ തന്നെ. പിന്നെ മധുബനി, കലങ്കാരി ഒക്കെ നമ്മൾ പരീക്ഷണം. ഇപ്പൊ അതിനൊക്കെ സമയമുള്ളൂ, സിനിമയിൽ വേഷമില്ലല്ലോ. അമ്മ ചെയ്തേല് മോക്ക് ഇഷ്ടപ്പെട്ട ഏറ്റവും നല്ലൊരു അമ്മ. എനിക്ക് എങ്ങനെ അമ്മയായിട്ട് തോന്നണേല്ലോ. എനിക്ക് ഏറ്റവും ഇഷ്ടം അപരിചിതനത്തെ ഓജോ ബോർഡ് നോക്കണ തമ്പുരാറ്റി. അയ്യോ ആ വലിയ പോട്ടൊക്കെ തൊട്ട് വരുന്ന അമ്മച്ചിയോ ചേരാതായിട്ട് അമ്മ വരട്ടോ. ചീത്ത പറയുന്നതിന്റെ അല്ല, ഈ ഒരു പ്രേതത്തിന്റെ ഒരു രൂപം. ഞങ്ങളുടെ വീട്ടില് ഞങ്ങളുടെ ബെഡ്റൂമില് എന്റെ ഒരു വലിയ പടം വെച്ചിട്ടുണ്ട്, പഴയ ഒരു തമ്പുരാട്ടിയായിട്ട് ഇങ്ങനെ ഇരിക്കും. ഉത്തരം എപ്പോഴും പറയും ഞാൻ അതിന്റെ മോളിൽ വല്ല തോർത്തുമുണ്ട് എടുത്തിട്ട് രാത്രി കിടക്കുള്ള എനിക്ക് അത് കാണുമ്പോഴേ പേടി. എന്റെ അമ്മ ഈ പടം എടുത്ത് മാറ്റോ. അമ്മ വീട്ടിലെങ്ങനെയാ? ഇതേമാതിരി ഭയങ്കര ഫ്രണ്ട്ലിയാ? ഇതിലും കുറച്ച് കൂടുതലാണ്. അച്ഛനാണ് ഉള്ളതിൽ കുറച്ചും കൂടെ റിലാക്സ്ഡ് ആയിട്ട് കാമൻ കമ്പോസ്ഡ് ആയിട്ടുള്ള ഒരാള്. ചേച്ചി എനിക്ക് ഇത്രയൊക്കെ വർത്താനം പറഞ്ഞിട്ടും എനിക്ക് ആ പുളിശ്ശേരി എന്റെ മനസ്സിൽ നിന്ന് പോകുന്നില്ല. സത്യം എന്തായാലും ഞാൻ ഉണ്ടാക്കും. എന്തായാലും ഞാൻ മാത്രമല്ല നമ്മുടെ പ്രേക്ഷകരും ഉണ്ടാക്കണം കേട്ടോ. ഇപ്പൊ എന്തെങ്കിലും മാമ്പഴ പുളിശ്ശേരി ഇല്ല, അല്ലെങ്കിൽ ഞാൻ ഇപ്പൊ എന്റെ അടുക്കള ഉണ്ടാക്കുന്നത്. പക്ഷെ എന്റെ ഇപ്പൊ അടുക്കളയിലുള്ളത് ചേച്ചിക്ക് ഞാൻ കൊടുക്കാതെ വെച്ച എന്റെ എന്നാ പറയാ നമ്മുടെ ഫ്ലോട്ട് മാത്രമേ ഉള്ളൂ. ഇനിയെങ്കിലും ഞാൻ അത് കൊടുക്കണ്ടേ? മോശമല്ലേ അല്ലേ? കൊടുക്കാം.